അപ്പൊ നിങ്ങൾ കപ്പലിന്റെ അല്ലെങ്കിൽ ഈ യോട്ടിന്റെ എഞ്ചിൻ കണ്ടിട്ടുണ്ടോ? ഇതിൽ നമ്മുടെ ഏറ്റവും മോഡേൺ എക്യുപ്മെന്റ്സ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആണ്. അങ്ങനെ നമ്മൾ ദുബായിൽ വന്നതിന് ശേഷം ഫ്ലാറ്റുകൾ റിവ്യൂ ചെയ്തു, അതുപോലെ വില്ല നമ്മൾ റിവ്യൂ ചെയ്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊരു യോട്ടാണ്. എമ്മാരി വലുപ്പമുള്ള യോട്ട്. ശരിക്കും പറഞ്ഞാൽ ഷിപ്പ് തന്നെ അല്ലേ? നമ്മുടെ ഷാക്കിർ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞത് ടൈറ്റാനിക് ആണ്. അപ്പോൾ ഈ ഒരു യോട്ട് വിൽപ്പനയ്ക്കുള്ളതും കൂടിയാണ് കേട്ടോ. അപ്പോൾ 2021 റീഫിറ്റ് ചെയ്ത 2031 വരെ ഫിറ്റ്നസ് ഉള്ള ഒരു കിടിലൻ യോട്ടാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ് നമ്മുടെ ടൂറിസം. അതിൽ ദുബായ് ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന 1-2 കാര്യങ്ങളാണ്. ഒന്ന് ഡെസേർട്ട് ഡ്രൈവ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡോ ക്രൂസ് എന്ന് പറഞ്ഞ ഈ ഒരു ലക്ഷറി യോട്ട് സർവീസ് കാര്യങ്ങൾ, പിന്നെ അതല്ലെങ്കിൽ സിറ്റി ടൂറ്, അതുമല്ലെങ്കിൽ നമ്മുടെ ഹോട്ടൽ ഇൻഡസ്ട്രി. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് ഇപ്പം ദുബായിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്. സോ നമുക്ക് ഈ യോട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറിയിട്ട് പരിചയപ്പെട്ടതിന് ശേഷം ഈ ഒരു യോട്ടിന്റെ സാധ്യതകളെ കുറിച്ചും ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതൊരു ഡെക്കാണ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ബേസ്മെന്റ്, അതുപോലെ മിഡിൽ ഡെക്ക്, പിന്നെ അപ്പർ ഡെക്ക്, അങ്ങനെ 3 സെക്ഷൻ ആയിട്ടാണ് ഈ യോട്ടിന്റെ സ്ട്രക്ചർ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നേരെ നമ്മുടെ ക്യാപ്റ്റൻസ് ക്യാബിനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്യാപ്റ്റൻസ് ക്യാബിൻ. ഇവിടെ നിന്നാണ് ഈ ബോട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുക കേട്ടോ. കേട്ടോ, ഇതിൽ നമ്മുടെ ഏറ്റവും മോഡേൺ എക്യുപ്മെന്റ്സ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത ഒരു ബോട്ടാണ് ഇത്. നമുക്കതിന് ബെഡ്റൂമിൽ കാണാം. അത് പ്രൈവറ്റ് ആയിട്ട് 8 ബെഡ്റൂംസ് ഉള്ള ഒരു ലോവർ ഡെക്ക് കൂടി അതിനുണ്ട്. നമുക്ക് ബെഡ്റൂംസിന് അങ്ങോട്ട് പോവാം. നമ്മുടെ നാട്ടില് കെട്ടുവള്ളങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹൗസ് ബോട്ടുകളുണ്ട്, ആലപ്പുഴയിൽ ഒരുപാട് കണ്ടിട്ടല്ലോ അല്ലെ? അതിന്റെ ലക്ഷറി വേർഷൻ ആണ് നമ്മൾ ശരിക്കും യോട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ വലുപ്പം കണ്ടു കഴിഞ്ഞാൽ ഇത് 6 ബെഡ്റൂംസും, മൊത്തം ഈ 6 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുകൂടാതെ 2 മാസ്റ്റർ ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂംസ് വരുന്നത്. കണ്ടോ, ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആണ്. ബെഡ്റൂംസ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. നല്ല ഒരു 3 സ്റ്റാർ അല്ലെങ്കിൽ 4 സ്റ്റാർ ഹോട്ടലിൽ പോയ പോലത്തെ മാസ്റ്റർ ബെഡ്റൂംസ് ആണ്. 2 മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ 6 നോർമൽ ബെഡ്റൂംസും ആണ്, അതും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത് എടുക്കുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഇതിന്റെ ഇന്റീരിയറിലുള്ള കളേഴ്സ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ബെഡ്റൂംസ് കാണാം. കണ്ടാ, ബാത്റൂം ഏരിയ ആണ്. കണ്ടാ, 2 സിംഗിൾ അല്ലേ? 2 സിംഗിൾ ഇവിടെ ഉണ്ട്. ബെഡ് അങ്ങനെ ടോട്ടല് എനിക്ക് തോന്നുന്നു 8 ബെഡ്റൂം ആണ്, ഇൻക്ലൂഡിങ് 2 മാസ്റ്റർ ബെഡ്റൂം ആണ് കേട്ടോ. കണ്ടോ, അപ്പൊ നിങ്ങള് കപ്പലിന്റെ അല്ലെങ്കിൽ ഈ യോട്ടിന്റെ എഞ്ചിൻ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഇതാണ് എഞ്ചിൻ കേട്ടോ. ഇത് ഒരു എഞ്ചിൻ, ഇത് സെക്കൻഡ് എഞ്ചിൻ, 2 ജനറേറ്റർ കണ്ടോ, 2 ജനറേറ്റർ, 2 ചില്ലർ കേട്ടോ. ഇത് നമ്മളത് തണുപ്പിക്കാൻ വേണ്ടിയുള്ള 2 ചില്ലർ. ഇത്രയും സംഭവങ്ങളുള്ള ഒരു യോട്ടാണ് ഇത്. എഞ്ചിന്റെ ഒക്കെ വലുപ്പം കണ്ടോ, എന്നെക്കാട്ടും വലുപ്പമുള്ള എഞ്ചിനാണ്. അപ്പൊ അത്രയും കപ്പാസിറ്റി ഉള്ള എഞ്ചിനാണ്. ആ ഒരു ഇത്രയും വലിയ എഞ്ചിനാണ് നമ്മുടെ ഈ ബോട്ടിനെ 18 നോട്ടിക്കൽ മൈൽസിൽ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പൊ നോർമലായിട്ട് നമ്മൾ ഡോ ക്രൂസ് ഡിന്നർ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ കാണുന്ന പോലെയാണ് UAE ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ സർവീസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നോർമൽ യോട്ടുകളാണ്. നമ്മളിപ്പോ കണ്ടത് അത്യാവശ്യം നല്ല ലക്ഷറി യോട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വാങ്ങുന്ന പ്രൈസ് ഒന്നുമില്ല. ഈ ലക്ഷറി യോട്ട് ഇതിലും വലിയ പ്രൈസ് നമുക്ക് ഓരോരുത്തരോട് വാങ്ങിയിട്ട് ഇതിൽ നമുക്ക് ഇതേപോലത്തെ സർവീസ് നടത്താൻ പറ്റും. സോ ഞാനിപ്പോൾ നമ്മുടെ ഈ യോട്ടിന്റെ അപ്പർ ഡെക്കിലാണ് കേട്ടോ. അപ്പർ ഡെക്കിന്റെ തന്നെ വലുപ്പം കണ്ടോ, ഇത്രയും വിശാലമായ ഒരു അപ്പർ ഡെക്കാണ് ഈ യോട്ടിനുള്ളത്. അതുപോലെ തന്നെ ഇത് ഇത്രയും വലിയൊരു യോട്ട് നമ്മളിപ്പം 400 പേരാണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നത് പറയുമ്പോൾ അക്കോമഡേഷൻ അല്ല, ഇതിൽ കപ്പാസിറ്റി ഉണ്ട് അത്രയും പേരെ. 8 ബെഡ്റൂംസ് ഉണ്ട്, അതും ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ആണ് കേട്ടോ. പിന്നെ ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റുക നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് 350 ആളെയോ അല്ലെങ്കിൽ 400 ആളെയോ 500 ആളെയോ വരെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇന്റീരിയർ ചെയ്ത് കഴിഞ്ഞാൽ അക്കോമഡേറ്റ് ചെയ്യാനും പറ്റും. അവിടെയൊക്കെ ഓരോ ആളുകൾക്കും 100 ദിർഹം വെച്ചിട്ട് അല്ലെങ്കിൽ 200 ദിർഹം വെച്ചിട്ടും സീസൺ ആയാൽ 500ഉം 1000 ദിർഹം ഓരോ ആളുകൾക്കും ചാർജ് ചെയ്തിട്ടാണ് ഇവിടെ ശരിക്കും ഡോ ക്രൂസ് ഡിന്നർ എന്ന് പറഞ്ഞാൽ ഒരു സീ റൈഡ് ഇവർ കൊടുക്കുന്നുണ്ട്. ഏകദേശം 1.5 മണിക്കൂറോളമുള്ള ഒരു സീ റൈഡിൽ നിന്നാണ് ഈ യോട്ടിനൊക്കെ മെയിൻ വരുമാനം നമുക്ക് റിട്ടേൺസ് നമുക്ക് ലഭിക്കുക.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ യോട്ടിന്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ലെങ്ത് 50 മീറ്റർ ആണ്, 50.9 മീറ്റർ ആണ് ലെങ്ത്. ബീം വരുന്നത് 11.16 മീറ്റർ ബീം ഉണ്ട്. ഡെപ്ത് 5.68 മീറ്റർ ആണ്. ഓക്കെ, സ്പീഡ് 18 നോട്ട്സ്. മെയിൻ എഞ്ചിൻ വരുന്നത് 2 12 വാട്ട് 1800 കിലോ വാട്ട്. ജനറേറ്റർ കമ്മിൻസ് 350 കിലോ വാട്ട്. റീഫിറ്റ് 2021 കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി 2031 വരെ ഇനി നമ്മൾ ഇതിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നേരെ എടുക്കുക, നമുക്ക് നമ്മുടെ ടൂറിസപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. സോ ഇത്രയും വലിയ ഒരു യോട്ടിന് വരുന്ന റേറ്റ് ഇത് ഏകദേശം ഒരു ഷിപ്പിന്റെ അത്ര, അല്ലെങ്കിൽ ഷിപ്പ് എന്ന് വിളിക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും വലുപ്പമുള്ള 50 മീറ്റർ ലെങ്ത് ഉള്ള ഒരു യോട്ട് ആയതുകൊണ്ട് ഇതിന് പ്രൈസ് വരുന്നത് 25 മില്യൺ ദിർഹമാണ് കേട്ടോ. 25 മില്യൺ ആണ് ഇതിന് ആസ്കിംഗ് പ്രൈസ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളും കൂടിയാണ്. ഇനി ഈ 25 മില്യണിന് നമ്മൾ ഈ ഒരു യോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ ഈ ദുബായ് ടൂറിസം അറിയാലോ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് ദുബായ് ടൂറിസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈസി ആയിട്ട് ഒരു 4 കൊല്ലം കൊണ്ടോ 5 കൊല്ലം കൊണ്ടോ നമുക്ക് ഈ ഒരു എമൗണ്ട് തിരിച്ചു പിടിക്കാനും കൂടി പറ്റുന്നതാണ്. ഓക്കെ, സോ ഈ യോട്ടിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ ഈ യോട്ട് വാങ്ങാൻ താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവർക്ക് ഇറ്റ്സ് മീ സിസൽ അലോങ് വിത്ത് ഷാക്കിർ സൈനിങ് ഓഫ്.